എത്ര സുന്ദരമാണ് നമ്മുടെ ഭൂമി. ഈ മണ്ണിൽ പിറന്നത് ഭാഗ്യം തന്നെ. മണ്ണിൽ തലയുയർത്തി നിൽക്കുന്ന മരങ്ങൾ, ചെടികൾ, പൂന്തേൻ നുകരാനെത്തുന്ന പൂമ്പാറ്റകൾ, മണ്ണിൽ പൊന്നു വിളയിക്കാൻ അധ്വാനിക്കുന്ന കർഷകർ, ഈ മണ്ണ് നമ്മുടേത് കൂടിയാണെന്ന് വിളിച്ചോതുന്ന അനേകം ജീവികൾ, മണ്ണിൻ്റെ മണമറിഞ്ഞ് മണ്ണിൽ കളിച്ചു വളരാൻ, മണ്ണിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ പാഠഭാഗം നമ്മെ സഹായിക്കും. ഉണ്ണിക്കുട്ടനും മണിക്കുട്ടിയും ചിരട്ടയിൽ മണ്ണപ്പം ചുട്ട് കളിക്കുകയാണ്. ഉണ്ണിക്കുട്ടൻ ചിരട്ടയിൽ മണ്ണ് നിറയ്ക്കുന്നതിനിടയിൽ മണ്ണിൽ ഒരു ചെറു ജീവിയെ കണ്ടു. അവൻ പേടിച്ച് നിലവിളിച്ചു. അമ്മയെ, ഒരു പാമ്പ്. അമ്മ ഓടി വന്നു. അയ്യോ ഉണ്ണിക്കുട്ട, അതൊരു മണ്ണിരയല്ലേ? മണ്ണിരയുടെ ധാരാളം ചിത്രങ്ങൾ ഇവിടെ നൽകിയിരിക്കുന്നത് കൂട്ടുകാർ ശ്രദ്ധിക്കുക. മണ്ണിൻ്റെ അടിയിലൂടെ, മണ്ണിനിടയിലൂടെ നല്ല വായു സഞ്ചാരം സൃഷ്ടിക്കുവാൻ മണ്ണിരകൾക്കുള്ള കഴിവ് വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെ കർഷകൻ്റെ മിത്രം എന്നാണ് മണ്ണിര അറിയപ്പെടുന്നത്. മണ്ണിരയുടെ ഒരു കത്ത് നമുക്കിപ്പോൾ നോക്കാം. കൂട്ടുകാരെ, ഞാൻ മണ്ണിര. എന്നെ കണ്ടിട്ട് ഒരു കൊച്ചു പാമ്പിൻ കുട്ടിയാണെന്ന് തോന്നുന്നില്ലേ? എന്നാൽ അങ്ങനെ പേടി വേണ്ട. എൻ്റെ പേര് പോലെ തന്നെ മണ്ണിലാണ് എൻ്റെ താമസം. നനവുള്ള മണ്ണിൽ ചെറിയ ദ്വാരങ്ങൾ ഉണ്ടാക്കിയാണ് എൻ്റെ സഞ്ചാരം. ദിവസം 70 തവണയെങ്കിലും ഞങ്ങൾ മണ്ണിന് മുകളിലേക്കും താഴേക്കും സഞ്ചരിക്കും. അപ്പോൾ ഞങ്ങൾ ചെറുമാളങ്ങൾ മണ്ണിലുണ്ടാക്കും. ഇത് മണ്ണിലെ വായു സഞ്ചാരം വർദ്ധിപ്പിക്കുന്നു. ഞങ്ങളുടെ ആഹാരം മണ്ണാണ്. ഞങ്ങൾ വിസർജിക്കുന്ന മണ്ണാകട്ടെ വളക്കൂറുള്ളതുമാണ്. വിസർജിക്കുക എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വിടുന്നത്. രാവും പകലും ഇങ്ങനെ മണ്ണ് ഉഴുതുമറിക്കുന്നത് കൊണ്ടാവാം ഞങ്ങളെ കർഷകരുടെ കൂട്ടുകാർ കർഷകൻ്റെ മിത്രം എന്ന് വിളിക്കുന്നത്. കർഷകരുടെ മിത്രമെന്ന് ഞങ്ങളെ വിളിക്കുന്നു. ആ വിളി കേൾക്കുമ്പോൾ സന്തോഷം എത്രയാണെന്ന്. പക്ഷെ ഇന്ന് മനുഷ്യർ കൃഷിക്കായി ഉപയോഗിക്കുന്ന രാസവളങ്ങളും കീടനാശിനികളും ഞങ്ങളുടെ ജീവൻ തന്നെ ആപത്തിലാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ച ശേഷം മണ്ണിലേക്ക് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ മൂലം ഞങ്ങൾ എത്ര കഷ്ടപ്പെടുന്നുവെന്ന് അറിയാമോ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെങ്കിലും ഞങ്ങളെ സംരക്ഷിക്കണം. കൂട്ടുകാരെ, ഇതുപോലെ മണ്ണിൽ കഴിയുന്ന അട്ടയും പുഴുവും തുടങ്ങിയ അനേകം ചെറുജീവികൾ നമ്മോട് ഇതേ കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. രാസവളങ്ങളും കീടനാശിനികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വലിച്ചെറിഞ്ഞ് ഞങ്ങളെ നശിപ്പിക്കരുതേ എന്ന്. അതുപോലെ ധാരാളം സസ്യങ്ങളും ഇതേ കാര്യം നമ്മോട് ആവർത്തിക്കുന്നുണ്ട്. അവരുടെ ജീവന് ഭീഷണിയാകരുത്, ജീവിക്കാൻ അനുവദിക്കണമേ എന്ന്. ധാരാളം പോസ്റ്ററുകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മണ്ണിരയുടെ കത്ത് കൂട്ടുകാർ കേട്ടല്ലോ. മറ്റേതെല്ലാം ജീവികളാണ് മണ്ണിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത്? നിങ്ങളുടെ പരിസരത്തെ, സ്കൂളിൻ്റെ ചുറ്റുവട്ടമുള്ള പരിസരത്ത് മണ്ണിൽ വളരുന്ന ജീവികളെയും സസ്യങ്ങളെയും കൂട്ടുകാർ നിരീക്ഷിക്കണം. ഇവിടെ ഒരു പട്ടിക നൽകിയിട്ടുണ്ട്. അത് പൂർത്തിയാക്കുവാൻ ഈ സസ്യങ്ങളുടെയും ജീവികളുടെയും പേര് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അറിയുന്നതും അറിയാത്തതുമായ അനേകം ജീവികളുടെയും സസ്യങ്ങളുടെയും വാസസ്ഥലമായ മണ്ണിലാണ് നമ്മളും ജീവിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള ഈ മണ്ണ് എങ്ങനെയാണ് ഉണ്ടായത്? ഉണ്ണിക്കുട്ടനും ഈ സംശയം ഉണ്ടായി. രണ്ട് കല്ലുകൾ കൂട്ടി ഉരസി ഒരു കടലാസിലേക്ക് വീഴ്ത്തി നോക്കൂ. കല്ലും പാറയും പൊടിഞ്ഞാണ് മണ്ണുണ്ടാകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സൂര്യൻ്റെ ചൂട്, കാറ്റ്, മഴ, ഉരസൽ എന്നിവ മൂലമാണ് പാറയും കല്ലുമൊക്കെ പൊടിയുന്നത്. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല കേട്ടോ, അനേക വർഷങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതുപോലെ അനേക വർഷങ്ങൾ കൊണ്ട് മണ്ണുറച്ച് പാറയായി മാറുന്നു. കേൾക്കുമ്പോൾ രസകരമാണല്ലേ. ഇതുപോലെ തന്നെ പലതരത്തിലുള്ള മണ്ണുണ്ട് എന്ന് കൂട്ടുകാർക്കറിയാമോ? അതിന് ചില വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ മണ്ണും ഒരുപോലെയല്ല. കടൽ തീരത്തെ മണ്ണ് ശ്രദ്ധിച്ചിട്ടില്ലേ? ചെറിയ തരിമണൽ, കൂടാതെ കറുത്ത മണ്ണ് കണ്ടിട്ടില്ലേ? എല്ലായിടത്തും ഒരേപോലെയുള്ള മണ്ണല്ല കാണുന്നത് എന്നുള്ള കാര്യം കൂട്ടുകാർ കണ്ടെത്തണം. എക്കൽ മണ്ണ്, മണൽ മണ്ണ്, ചെമ്മണ്ണ്, കളിമണ്ണ്, കരിമണ്ണ്, ഇനിയും പല വിധത്തിലുള്ള മണ്ണുകൾ നിങ്ങൾക്ക് പരിചയപ്പെടാനുണ്ട്. ചുവന്ന നിറത്തിൽ കാണുന്ന മണ്ണാണ് ചെമ്മണ്ണ്. പശിമയുള്ള മണ്ണാണ് കളിമണ്ണ്, കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. കറുത്ത നിറത്തിൽ തരിതരിയായി കാണുന്നതാണ് കറുത്ത മണ്ണ്. കളിച്ചുകൊണ്ടിരുന്ന മണിക്കുട്ടി എന്താണ് ഉണ്ണിക്കുട്ടനോട് പറയുന്നതെന്ന് നോക്കൂ. എൻ്റെ കൈ നിറയെ അഴുക്ക. ഇത്രയധികം അഴുക്ക് എങ്ങനെയാണ് വന്നത്? മണ്ണും മണ്ണിലുള്ള മറ്റു വസ്തുക്കളും ചേർന്നാണ് ഈ അഴുക്കുണ്ടായത്. അപ്പോൾ മണ്ണിൽ എന്തെല്ലാമാണ് ഉള്ളത്? ഈ മണ്ണിലുള്ള മറ്റു വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് കൂട്ടുകാർക്ക് അറിയണ്ടേ?
നിങ്ങളുടെ കൈ വളരെ നന്നായിട്ടൊന്ന് കഴുകി ആ വെള്ളം ഒരു ഗ്ലാസ്സിൽ ശേഖരിച്ച് വെച്ച് നിരീക്ഷിക്കുക. ഗ്ലാസ്സിനടിയിൽ മണ്ണടിഞ്ഞു കൂടിയത് കാണും. ഗ്ലാസ്സിലെ വെള്ളത്തിന് മുകളിലും ചില വസ്തുക്കൾ പൊങ്ങിക്കിടക്കുന്നുണ്ട്. നാല് സ്ഥലങ്ങളിൽ നിന്ന് പ്രത്യേകം എടുത്ത് തയ്യാറാക്കിയ മണ്ണും ഇതുപോലെ പരീക്ഷിച്ചു നോക്കണം. ഏത് പ്രദേശത്തു നിന്ന് ശേഖരിച്ച മണ്ണിലാണ് കൂടുതൽ വസ്തുക്കൾ കലർന്നിരിക്കുന്നത്? മണ്ണിൽ എന്തെല്ലാം വസ്തുക്കളാണുള്ളത്? ഉണങ്ങിപ്പൊടിഞ്ഞ ഇലകൾ, ചുള്ളിക്കമ്പുകൾ പൊടിഞ്ഞത്, കൊച്ചു ജീവികൾ, കടലാസ് കഷ്ണങ്ങൾ, ഇതെല്ലാം നമുക്ക് കാണാം. മേൽമണ്ണിൽ അടിഞ്ഞുകൂടുന്ന ഇത്തരം വസ്തുക്കളിൽ മിക്കവയും മണ്ണിൽ അലിഞ്ഞു ചേരുകയും മണ്ണ് നല്ല വളക്കൂറുള്ളതായി മാറ്റുകയും ചെയ്യുന്നു. ഈ മണ്ണിൽ സസ്യങ്ങൾ നന്നായി വളരുന്നു. ഇത്തരം വളക്കൂറുള്ള മണ്ണ് കൃഷിക്ക് ഉത്തമമാണ്. ഉണ്ണിക്കുട്ടൻ്റെ ന്യായമായ സംശയം കേൾക്കൂ. മണിക്കുട്ടി, ഞാൻ ഈ ചെടിക്ക് ഒഴിച്ച വെള്ളമെല്ലാം മണ്ണ് കുടിച്ചല്ലോ, ചെടിക്ക് കുറച്ചെങ്കിലും കിട്ടുമോ? എന്താണ് മണിക്കുട്ടിയുടെ മറുപടി? ഉണ്ണിക്കുട്ട, നല്ല വെയിലേറ്റ് ഉണങ്ങിക്കിടക്കുന്ന മണ്ണല്ലേ, മണ്ണിനും നല്ല ദാഹം കാണും. പക്ഷേ മണ്ണിലെ വെള്ളമാണ് ചെടി വേരുകളിലൂടെ വലിച്ചെടുക്കുന്നത്. അപ്പോൾ ചെടികൾക്ക് നന്നായി വേരുണ്ടാകണമല്ലോ, അല്ലേ? നന്നായി വളരാൻ ധാരാളം വേരുകൾ ചെടികൾക്ക് ഉണ്ടാകണം. മണ്ണിനെ പിടിച്ചു നിർത്തുന്നതും ചെടിയുടെ വേരുകളാണ്. കൂട്ടുകാരെ, എല്ലാ മണ്ണും ജലം പിടിച്ചു നിർത്തുന്നത് ഒരുപോലെയാണോ, ജലം വലിച്ചെടുക്കുന്നത് ഒരുപോലെയാണോ? ഒരു പരീക്ഷണത്തിലൂടെ നിങ്ങൾക്കിത് കണ്ടെത്താം. കൂട്ടുകാർ, ഒരു കാര്യം ചെയ്യുക, മൂന്ന് കണ്ണൻ ചിരട്ടകൾ എടുക്കുക, മൂന്നിലും ദ്വാരങ്ങൾ ഇടുക. ദ്വാരത്തിന് മുകളിൽ പഞ്ഞിയോ പരുത്തി തുണിയോ വയ്ക്കുക. ഇനി വയലിലെ ചെളിമണ്ണ്, പിന്നെ ചെമ്മണ്ണ്, മണൽമണ്ണ്, ഇങ്ങനെ മൂന്ന് തരത്തിൽപ്പെട്ട മണ്ണ്, ഉണങ്ങിയ മണ്ണ് ശേഖരിക്കുക. നന്നായി ഉണങ്ങിയ മണ്ണാണ് ശേഖരിക്കേണ്ടത്. അവ മൂന്നും മൂന്ന് ചിരട്ടകളിലായി നിറയ്ക്കുക. ഒരിക്കൽ കൂടി പറയാം, മൂന്ന് കണ്ണൻ ചിരട്ടകൾക്ക് ദ്വാരമിടുക, മൂന്ന് തരത്തിൽപ്പെട്ട മണ്ണുകൾ ശേഖരിക്കുക, ദ്വാരത്തിന് മുകളിൽ പഞ്ഞിയോ പരുത്തിയോ വയ്ക്കാൻ മറക്കരുത്. തുല്യ അളവിലാണ് മണ്ണ് നിറയ്ക്കേണ്ടത്. കണ്ണൻ ചിരട്ടകൾ ഓരോന്നും ഓരോ ഗ്ലാസ്സിന് മുകളിൽ വയ്ക്കുക. ഒരേ അളവിൽ വെള്ളം എല്ലാ ചിരട്ടകളിലും ഒഴിക്കണേ. കുറച്ച് സമയം നിരീക്ഷിക്കുക. ഇനി ഗ്ലാസ്സിൽ ശേഖരിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഒരുപോലെയാണോ? ഏത് ചിരട്ടയിലെ മണ്ണാണ് കൂടുതൽ വെള്ളം കുടിച്ചത്? എല്ലാ മണ്ണിനും ജലം സംഭരിക്കാനുള്ള ശേഷി ഒരുപോലെയല്ല. മണൽ മണ്ണിന് ജലസംഭരണ ശേഷി കുറവാണ്. ജൈവ വസ്തുക്കൾ അലിഞ്ഞു ചേർന്നിട്ടുള്ള മണ്ണാണ് കൂടുതൽ വെള്ളം വലിച്ചെടുക്കുന്നത്. അതാണ് കൃഷിക്ക് അനുയോജ്യമായതും. ജൈവ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ കരിയിലകൾ, ചുള്ളിക്കമ്പ് തുടങ്ങിയ സസ്യങ്ങളുടെയും ജന്തുക്കളുടെയൊക്കെ അവശിഷ്ടങ്ങൾ ഉൾപ്പെട്ട മണ്ണാണ്. കൂട്ടുകാർ ഓർക്കുന്നുണ്ടോ ടീച്ചർ പറഞ്ഞത്? പലതവണ മണ്ണിന് മുകളിലോട്ട് ഇറങ്ങുകയും താഴേക്ക് മണ്ണിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു ജീവിയെക്കുറിച്ച്. മണ്ണിൽ വായു സഞ്ചാരം വർദ്ധിപ്പിക്കുന്നത് ഈ ജീവിയാണ്. ആരാണത്? മണ്ണിര. മണ്ണിനുള്ളിലും വായു ഉണ്ടോ? നിങ്ങൾക്ക് സംശയമില്ലേ? ജലസംഭരണ ശേഷിയും വളക്കൂറുള്ള മണ്ണുമാണ് കൃഷിക്ക് ഉത്തമമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മണ്ണിൽ വായു സഞ്ചാരം ഉണ്ടായെങ്കിൽ മാത്രമാണ് നമുക്ക് നന്നായി കൃഷി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മണ്ണിനുള്ളിലും വായു ഉണ്ടോ എന്ന് പരീക്ഷിച്ചു നോക്കിയാലോ? വളരെ എളുപ്പമുള്ള ഒരു പരീക്ഷണമാണ്. ഒരു ഗ്ലാസ് എടുക്കുക, പകുതി ഭാഗം വെള്ളം നിറയ്ക്കുക. ഉണങ്ങിയ ഒന്നോ രണ്ടോ മണൽ കട്ടകൾ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്കിടുക. കുമ്പിളകൾ ഉയർന്നു പോകുന്നത് കാണുന്നില്ലേ? മൺകട്ടയിലെ വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലമില്ലാതെ വരുന്നതിനാൽ വായു കുമ്മിളകളായി പുറത്തേക്ക് വരുന്നതാണത്. മൺകട്ടയിലും വായുവിൻ്റെ സാന്നിധ്യമുണ്ട്. മൺകട്ട വെള്ളത്തിൽ വീഴുമ്പോൾ അതിലേക്ക് ജലം അരിച്ചിറങ്ങുന്നു. അപ്പോഴാണ് മൺകട്ടയിൽ നിന്നും കുമ്മിളകൾ ഉയരുന്നത്. ഇതെല്ലാം നിങ്ങളുടെ പരിസരപഠന പുസ്തകത്തിൽ എഴുതി നിരീക്ഷണ കുറിപ്പായി എഴുതി വയ്ക്കണം, മറക്കരുത്. എന്താ, സംശയം തീർന്നില്ലേ? എങ്കിൽ ഗ്ലാസ്സിലെ വെള്ളത്തിലൊരു സ്ട്രോ ഇറക്കി വെച്ച് അതിലൂടെ ഊതി നോക്കൂ. കുമ്മിളകൾ പൊങ്ങുന്നില്ലേ? ഇവിടെ മണിക്കുട്ടി വീണ്ടും പറയുകയാണ്, സങ്കടമാണ് പറയുന്നത്. പച്ചക്കറിത്തോട്ടത്തിലെ ചെടികളെല്ലാം മറിഞ്ഞ് വീഴാറായിരിക്കുന്നു. ചെടികളുടെ അടിയിലെ മണ്ണെല്ലാം ഒലിച്ചു പോയിരിക്കുന്നു. വേരുകളെല്ലാം തെളിഞ്ഞു കാണാം. രാത്രിയിലെ മഴയിൽ മേൽമണ്ണെല്ലാം ഒലിച്ചു പോയതാണെന്ന് അമ്മ മണിക്കുട്ടിയോട് പറയുകയാണ്. മേൽമണ്ണ് ഒലിച്ചു പോയാൽ എന്താ അമ്മേ കുഴപ്പം? ഉണ്ണിക്കുട്ടൻ സംശയവുമായി എത്തി. കൂട്ടുകാർക്കും ഇത്തരം സംശയങ്ങളില്ലേ? എന്താണ് മണ്ണൊലിപ്പ്? മണ്ണൊലിച്ചു പോയാൽ ചെടിക്ക് എങ്ങനെ മണ്ണിൽ നിൽക്കാനാകും? മണ്ണൊലിച്ചു പോകുന്നതിൻ്റെ ധാരാളം ചിത്രങ്ങൾ, മണ്ണൊലിപ്പ് തടയാനുള്ള മാർഗങ്ങൾ, ഇതെല്ലാം കൂട്ടുകാർ അറിഞ്ഞിരിക്കണം. മേൽമണ്ണ്
ഒലിച്ചു പോകുമ്പോൾ കൃഷി നശിക്കുന്നു അല്ലേ. മേൽമണ്ണ് ഒലിച്ചു പോയാൽ സസ്യങ്ങൾക്ക് പിടിച്ചു നിൽക്കാനാകില്ല. മണ്ണൊലിച്ചു പോയാൽ ചെടികൾക്ക് വളക്കൂറുള്ള മണ്ണ് ലഭിക്കാതെ അവയെല്ലാം നശിച്ചു പോകും. ചെരുവുള്ള പ്രദേശങ്ങളിലാണ് മണ്ണ് ഒലിച്ചു പോകുന്നത് കൂടുതൽ എന്നുള്ളത് കാര്യം കൂട്ടുകാർക്കറിയാം. സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അലിഞ്ഞു ചേർന്നിരിക്കുന്നത് മണ്ണിനകത്താണ്. മേൽമണ്ണ് ഒലിച്ചു പോകുന്നതിനാൽ സസ്യങ്ങളുടെ നാശത്തിന് തന്നെ കാരണമാകുന്നു. ഇങ്ങനെയാണെങ്കിൽ മണ്ണൊലിപ്പ് തടയേണ്ടതല്ലേ? മണ്ണൊലിച്ചു പോകുന്നത് എങ്ങനെയാണെന്നറിയാൻ ഒരു പരീക്ഷണം ചെയ്തു നോക്കാം. ഒരു മൺകൂന തയ്യാറാക്കുക. സ്കൂൾ പരിസരത്ത് മൺകൂനയുടെ പകുതി വശത്ത് പുൽക്കട്ടകൾ വെട്ടിയെടുത്ത് കൊണ്ടുവന്ന് ഉറപ്പിക്കുക. ഉപയോഗശൂന്യമായ ഒരു തകരപാത്രമോ ഉച്ചക്കഞ്ഞിയുടെ ബക്കറ്റോ അതിനടിയിൽ ധാരാളം ദ്വാരങ്ങളുണ്ടാക്കി അതിലൂടെ മൺകൂനയുടെ മുകളിലേക്ക് വെള്ളം ഒഴിക്കുക. ഏത് ഭാഗത്തുള്ള മണ്ണാണ് കൂടുതൽ ഒലിച്ചു പോകുന്നത് നോക്കൂ. പുൽക്കട്ടയുടെ മുകളിലുള്ള മണ്ണാണോ മണ്ണ് മാത്രമായി കിടക്കുന്ന മൺകൂനയിലെ മണ്ണാണോ കൂടുതൽ ഒലിച്ചു പോകുന്നതെന്ന് കൂട്ടുകാർ നിരീക്ഷിക്കൂ. പുല്ലും സസ്യങ്ങളുള്ള ഭാഗത്ത് അവയുടെ വേരുകൾ മണ്ണിനെ പിടിച്ചു നിർത്തി മണ്ണൊലിപ്പ് തടയുന്നു. മറുഭാഗത്തെ മണ്ണ് വളരെ കൂടുതലായി ഒലിച്ചു പോയിരിക്കുന്നു എന്നാണ് പരിസര പഠന പുസ്തകത്തിൽ കുറിപ്പ് നിങ്ങൾ എഴുതേണ്ടത്. മഴക്കാലത്ത് ഇങ്ങനെ എത്രയധികം മണ്ണാണ് ഒലിച്ചു പോകുന്നത്? കുന്നിൻ ചരിവുകളിലെ കൃഷിയിടങ്ങൾ തട്ടുകളായി തിരിച്ച് കൃഷി ചെയ്തിരിക്കുന്ന കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? ചിത്രം നോക്കിക്കേ. കുന്നിൻ ചെരുവുകളിലെ കൃഷിയിടങ്ങൾ തട്ടുകളായി തിരിച്ച് കൃഷി ചെയ്തിരിക്കുന്നത് കൂട്ടുകാർ കണ്ടിട്ടുണ്ടല്ലോ. ഇങ്ങനെ ചെയ്യുന്നത് മഴവെള്ളത്തെ തടഞ്ഞ് വെള്ളം മണ്ണിൽ താഴുന്നതിനും മണ്ണൊലിപ്പ് തടയുന്നതിനും സഹായിക്കുന്നു. തുറസായ സ്ഥലത്ത് മഴവെള്ളം വീഴുമ്പോൾ മണ്ണ് ഇളകി ഒലിച്ചു പോകുന്നത് കൂട്ടുകാർ കണ്ടില്ലേ? മരങ്ങളും പുല്ലുകളും വെച്ച് പിടിപ്പിച്ചാൽ ഈ മണ്ണൊലിപ്പ് തടയാനാകും. മരങ്ങൾ ചെടികൾ പുല്ലുകൾ മുതലായവയുടെ വേരുകൾ മണ്ണിലേക്ക് വളർന്നിറങ്ങി മണ്ണൊലിച്ചു പോകുന്നതിനെ തടയുന്നു. ഈ ചിത്രം നോക്കിക്കേ. തട്ടുകൃഷിക്കുള്ള ഉദാഹരണമാണിത്. കൂട്ടുകാരെ, നിങ്ങളിൽ പലരും ചെയ്യുന്ന വികൃതിയാണ് ഉണ്ണിക്കുട്ടനും മണിക്കുട്ടിയും അടുത്തതായി ചെയ്യാൻ പോകുന്നത്. അച്ഛൻ വന്നപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്നും ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് വാങ്ങി ബിസ്ക്കറ്റ് തിന്നാൻ ആരംഭിച്ചു. ശേഷം പ്ലാസ്റ്റിക് കവർ മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോൾ എന്താണ് അച്ഛൻ പറഞ്ഞത്? മണ്ണ് മലിനമാകും, പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്. എന്താ അങ്ങനെ ചെയ്താൽ? അവർക്ക് സംശയമായി. കൂട്ടുകാർക്ക് സംശയം തീർക്കണ്ടേ? സ്കൂൾ പരിസരത്ത് ചെറിയ രണ്ട് കുഴികൾ എടുക്കുക. പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും പോളിസ്റ്റർ തുണിക്കഷ്ണങ്ങളും കുപ്പിക്കഷ്ണങ്ങളും തെർമോക്കോളും ഒക്കെ ഒരു കുഴിയിലിട്ട് മണ്ണിട്ട് മൂടുക. രണ്ടാമത്തെ കുഴിയിൽ പച്ചിലകളും പച്ചക്കറിയുടെ അവശിഷ്ടങ്ങളും പത്രക്കടലാസ് കഷ്ണങ്ങൾ മുതലായവ ഇട്ട് മണ്ണിട്ട് മൂടുക. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം രണ്ട് കുഴികളിലെയും മണ്ണ് മാറ്റി നോക്കൂ. ഒന്നാമത്തെ കുഴിയിൽ നിക്ഷേപിച്ചിരുന്ന വസ്തുക്കൾ മണ്ണിൽ ചേരാതെ കിടക്കുന്നു. പ്ലാസ്റ്റിക്കിനെ മരണം വിതയ്ക്കുന്ന മരണമില്ലാത്ത ഭീകരൻ എന്നാണ് പറയുന്നത്. വർഷങ്ങളോളം മണ്ണിൽ കിടന്നാലും ഇവയ്ക്ക് ഒരു മാറ്റവും സംഭവിക്കില്ല. ഇത്തരം വസ്തുക്കൾ മണ്ണിൽ അടിഞ്ഞുകൂടിയാലുള്ള ദോഷങ്ങൾ ആലോചിച്ച് നോക്കൂ. ചെടികളുടെ വേരുകൾക്ക് ആഴ്ന്നിറങ്ങാനാകുമോ? വായുസഞ്ചാരം ലഭിക്കുമോ? എന്നാൽ രണ്ടാമത്തെ കുഴിയിൽ നിക്ഷേപിച്ചിരിക്കുന്ന വസ്തുക്കൾ ഒന്നും തന്നെ കാണാനില്ല. അവയെല്ലാം മണ്ണിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. നല്ല ജൈവ വസ്തുക്കളായി മാറി അവ വളമായി മണ്ണിൽ കലർന്നിരിക്കുന്നു. കൃഷിക്കും സസ്യങ്ങളുടെ വളർച്ചയ്ക്കും സഹായിക്കുന്നു. മണ്ണിൽ അലിഞ്ഞു ചേരാത്ത പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളുടെ ഉപയോഗം നാം മാറ്റണം എന്ന് പറയുന്നതിൻ്റെ കാരണം കൂട്ടുകാർക്ക് പിടികിട്ടിയല്ലോ. നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പ്ലാസ്റ്റിക് പേനയുടെ സങ്കടം കേൾക്കൂ. കേരളത്തിലെ ഓരോ സ്കൂൾ കുട്ടിയും മാസത്തിൽ ഒരു പ്ലാസ്റ്റിക് പേന വീതം ഉപേക്ഷിക്കുന്നുവെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഒരു വർഷത്തിൽ 12 എണ്ണം. അങ്ങനെയെങ്കിൽ 40 ലക്ഷത്തോളം കുട്ടികൾ ഒരു വർഷം ഉപേക്ഷിക്കുന്ന പേന ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും പ്ലാസ്റ്റിക് മാലിന്യം നമ്മൾ ഭൂമിയുടെ മുകളിലേക്ക് മണ്ണിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. എന്തൊരു ഭീകരതയാണല്ലേ. പ്ലാസ്റ്റിക് പേനകൾ ഉപയോഗിക്കാതെ മഷിപ്പേനകൾ ഉപയോഗിക്കുക. സ്വീഡൻ പോലെയുള്ള രാജ്യങ്ങളിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾ പോലും നല്ല കറുത്ത നിറമുള്ള എഴുത്ത് വരുന്ന പെൻസിലുകളാണ് ഉപയോഗിക്കുന്നത്. മേൽമണ്ണ് ഒലിച്ചു പോയി മരങ്ങൾ കടപുഴകി നദിയിലേക്ക് മറിയുകയും വലിയ രീതിയിൽ മണ്ണൊലിപ്പ് ഉണ്ടാവുകയും ചെയ്യുന്ന ചിത്രങ്ങൾ കൂട്ടുകാർ കാണുന്നുണ്ടല്ലോ. മണ്ണൊലിപ്പ് തടയണമെങ്കിൽ ധാരാളം മരങ്ങൾ വച്ചു പിടിപ്പിക്കണം. അതല്ല എങ്കിൽ ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥ വളരെ പെട്ടെന്ന് ഇല്ലാതാകും. കടൽക്ഷോഭവും സുനാമിയും മണ്ണൊലിപ്പും ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ നമ്മെ വല്ലാതെ വലയ്ക്കും. മനുഷ്യരുടെ താമസ സ്ഥലങ്ങൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ഇല്ലാതാകുന്ന ഒരു വലിയ ദുരന്തമാണ് മണ്ണൊലിപ്പ് മൂലം ഉരുൾപൊട്ടൽ മൂലമല്ല ഉണ്ടാകുന്നത്.
മണ്ണ് വേണ്ടവിധം സംരക്ഷിക്കാത്തതുകൊണ്ടും മരങ്ങൾ അനുയോജ്യമായ രീതിയിൽ വച്ചുപിടിപ്പിക്കാത്തതുകൊണ്ടാണ് ഈ നാശനഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കുന്നത്. ഞൊടിയുടെ നേരം കൊണ്ട് കൺമുമ്പിൽ ഭൂമി ഒലിച്ചു പോവുക വലിയ സങ്കടമുള്ള കാര്യമാണ് അല്ലേ? അതുകൊണ്ട് മണ്ണിൽ ജീവനുള്ള ധാരാളം ജീവികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഉണ്ണിക്കുട്ടൻ്റെ വീടിന് മുറ്റത്ത് ആരാണ്? അവരുടെ കയ്യിലെന്താണ്? കുട്ടയിലെന്താണ്? ആ പൂച്ചട്ടികളും മൺകലങ്ങളും. പൂച്ചട്ടി വിൽപ്പനക്കാർ വീടിൻ്റെ മുറ്റത്തെത്തി വിവിധ തരത്തിലുള്ള ചട്ടികൾ പ്രദർശിപ്പിച്ച് വിൽപ്പന നടത്തുകയാണ്. കൂട്ടുകാർ മണ്ണുകൊണ്ടുണ്ടാക്കിയ എന്തെല്ലാം വസ്തുക്കൾ കണ്ടിട്ടുണ്ട്? കൗതുക വസ്തുക്കൾ, കരകൗശല വസ്തുക്കൾ, പൂച്ചട്ടി, ഇവയല്ലാതെ മൺകൂജ, പാത്രങ്ങൾ കണ്ടിട്ടുണ്ടോ? നോക്കൂ, മണ്ണുകൊണ്ടുണ്ടാക്കിയിരിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണെന്നൊന്ന് വട്ടം വരയ്ക്കാൻ സാധിക്കുമോ? മണ്ണുകൊണ്ട് നിർമ്മിച്ചവ, മറ്റു വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചവ ഒന്ന് പട്ടികപ്പെടുത്തുകയും വേണം. ഭരണി, അടുപ്പ്, തറയോട്, കൗതുക വസ്തുക്കൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവയുടെ ചിത്രങ്ങൾ ടീച്ചർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂട്ടുകാർ നോക്കണം. പറ്റുമെങ്കിൽ കുടങ്ങൾ, മൺകുടങ്ങൾ ഉണ്ടാക്കുന്ന കുശവൻ്റെ സ്ഥലം സന്ദർശിക്കുകയും നിർമ്മാണ പ്രവർത്തനം എങ്ങനെയാണെന്ന് നിരീക്ഷിക്കുകയും ചെയ്യണം. അതുമല്ലെങ്കിൽ യൂട്യൂബിലെ ഒരു വീഡിയോ എങ്കിലും, മൺപാത്രങ്ങൾ നിർമ്മിക്കുന്ന ഒരു വീഡിയോ എങ്കിലും കൂട്ടുകാർ കാണണം. ഒരുപക്ഷെ പ്രവൃത്തി പരിചയമേളയിൽ ക്ലേ മോഡലിംഗ് എന്ന മത്സര ഇനത്തിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടാവും. ഈ പാഠഭാഗത്തിൻ്റെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ വസ്തുതകളും അറിയാൻ ഈ വീഡിയോ മുഴുവൻ കാണുക. മണ്ണിൽ ധാരാളം ചെറുജീവികളും സസ്യങ്ങളും ഉണ്ടെന്ന് നിരീക്ഷിച്ച് കണ്ടെത്തണം. മണ്ണിലെ ഘടകങ്ങൾ, ജലം പിടിച്ചു നിർത്താനുള്ള കഴിവ്, വായുവിൻ്റെ സാന്നിധ്യം തുടങ്ങിയവയെല്ലാം തിരിച്ചറിയുന്ന പരീക്ഷണങ്ങൾ ചെയ്യണം. പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾ: ചെടി നടാൻ ഏറ്റവും യോജിച്ച മണ്ണ് ഏതാണ്? സസ്യങ്ങളുള്ള സ്ഥലത്തെ മണ്ണ്. അതുപോലെ ഇതെല്ലാം നോട്ട് ബുക്കിലേക്ക് പകർത്തുകയും വേണം. താഴെ പറയുന്ന വസ്തുക്കളിൽ മണ്ണിനെ മലിനമാക്കുന്നവ ഏതൊക്കെയാണ് നമ്മൾ കണ്ടു? ബോൾ പേന, പ്ലാസ്റ്റിക്കുകൾ. പ്ലാസ്റ്റിക് കവറിൽ മണ്ണുകൾ നിക്ഷേപിക്കുന്നത് ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്ന പോസ്റ്ററുകൾ ധാരാളം അവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കുക, പ്ലാസ്റ്റിക് വലിയൊരു വിപത്താണ് മണ്ണിനും വായുവിനും ജലത്തിനും നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ധാരാളം കാർട്ടൂണുകളും ധാരാളം പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കരുതെന്ന സന്ദേശം നൽകുന്ന പോസ്റ്ററുകളും തയ്യാറാക്കുക. കൂടാതെ പ്ലോഗിംഗ്, അതായത് ചുറ്റുവട്ടമുള്ള പ്ലാസ്റ്റിക്കുകൾ പെറുക്കിയെടുത്ത് നശിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് പ്ലോഗിംഗ്. നിങ്ങൾ രാവിലെ നടക്കാൻ പോവുകയോ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് വഴിവക്കിൽ കാണുന്ന പ്ലാസ്റ്റിക്കുകൾ എടുക്കുകയും അവ വിജന സ്ഥലത്തോ കൊണ്ടുപോയി കളയുക, അല്ലെങ്കിൽ കത്തിച്ച് കളയുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. പ്ലാസ്റ്റിക് കത്തിക്കുന്നതും മാലിന്യം ഉണ്ടാക്കുന്നു. കൂടാതെ ഈ പോസ്റ്ററുകൾ എഴുതേണ്ട വാക്കുകൾ: പ്ലാസ്റ്റിക്, സേ നോ ടു പ്ലാസ്റ്റിക്, ഗോ ഗ്രീൻ, നോ ഗ്രീൻ, നോ ഗ്രീൻ, സേവ് എർത്ത്, സേ നോ ടു പ്ലാസ്റ്റിക് തുടങ്ങിയ ധാരാളം പോസ്റ്ററുകൾ കുട്ടികൾ എഴുതുക. മലയാളത്തിലും എഴുതാം, ഇംഗ്ലീഷിലും എഴുതാം, കുഴപ്പമില്ല. പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കരുത്, കുറയ്ക്കുക, ഉപയോഗിക്കുക, വീണ്ടും ഉപയോഗിക്കുക, പുനരുപയോഗിക്കുക, റീയൂസ്, റീസൈക്കിൾ, റഫ്യൂസ്, റിമൂവ്. 3 RS ആണ് പ്ലാസ്റ്റിക്കുകളെ പറ്റി പറയുന്നത്. ഇവിടെ മറ്റ് ചില മണ്ണുകളെ പറ്റി കൂടെ കൂടുതൽ നൽകിയിരിക്കുന്നു. കൃഷിക്ക് ആവശ്യമായ വളരെ അനുകൂലമായ ഒരു കൂട്ടുകാരനെ കുറിച്ച് നിങ്ങൾ കേട്ടു. മണ്ണിരയെക്കുറിച്ചുള്ള കുറിപ്പാണിത്. മണ്ണിരയ്ക്ക് ഇംഗ്ലീഷിൽ പറയുന്നത് എർത്ത് വേം എന്നാണ്. അതുകൊണ്ടാണ് മണ്ണിരയുടെ ദഹനശേഷം അവ പുറത്തേക്ക് വിടുന്നവയെ വേം കാസ്റ്റിങ്ങുകൾ എന്ന് പറയുന്നത്. നമ്മുടെ പ്രദേശത്തുള്ള മണ്ണിനങ്ങൾ കൂടുതൽ പരിശോധിക്കുക, ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്. കയ്യിലുണ്ടാവുന്ന അഴുക്കുകൾ മണ്ണിലുള്ള ഘടകങ്ങളെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ജലസംഭരണ ശേഷി നമ്മുടെ മണ്ണിന് ഉണ്ടാകുന്നതിന് ധാരാളം ചെടികൾ വെച്ച് നടുക, മണ്ണൊലിപ്പ് തടയുക, മണ്ണ് മലിനമാകാതെ സൂക്ഷിക്കുക, മണ്ണിൽ ലയിച്ചു ചേരാത്ത വസ്തുക്കൾ മണ്ണിലിടാതിരിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവുക. പ്ലാസ്റ്റിക്കുകൾക്ക് പകരം മൺപാത്രങ്ങൾ, പല വസ്തുക്കൾക്കും ബദലുകൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്റിക് പാത്രങ്ങൾക്ക് പകരം സിറാമിക് പാത്രം ഉപയോഗിക്കണമെന്ന് പറയുന്നത്. മൺപാത്രങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ നാടിനെ നമുക്ക് രക്ഷിക്കാം.
ഇനി കളിമണ്ണ് കൊണ്ട് നമ്മൾ ധാരാളം രൂപങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പ്ലാസ്റ്റിക് വസ്തുക്കൾ മേടിക്കാതിരിക്കുക, കളി ഉപകരണങ്ങളാണെങ്കിലും കൗശല വസ്തുക്കളാണെങ്കിലും. നേരത്തെ പറഞ്ഞതുപോലെ കളിമൺ പാത്രങ്ങൾ ഉണ്ടാക്കുന്നത് കാണുക. കളിമൺ ഉപയോഗിച്ച് പലതരത്തിലുള്ള ജീവികളെയും പഴങ്ങൾ തുടങ്ങിയെല്ലാം നിങ്ങൾക്ക് നിർമ്മിക്കാൻ സാധിക്കും. സസ്യങ്ങളില്ലാതെ ചെരിഞ്ഞു കിടക്കുന്ന സ്ഥലം മണ്ണൊലിപ്പിന് സാധ്യതയുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞ് മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനും നാം പരിശ്രമിക്കണം. ഓർക്കുക, മണ്ണില്ലെങ്കിൽ നാം ഇല്ല, കൃഷിയില്ല. അതുപോലെ തന്നെ മണ്ണിനെ നശിപ്പിക്കുന്നവയുണ്ടെങ്കിൽ മനുഷ്യന് ജീവിക്കാനും സാധിക്കില്ല. അതുകൊണ്ട് ചെറു പുല്ലു മുതൽ വൻ മരങ്ങൾ വരെയുള്ള സസ്യങ്ങൾ നാം സംരക്ഷിക്കേണ്ടവയാണ്. ജന്തുക്കളെയും സസ്യങ്ങളെയും മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യൻ എല്ലാ ജീവജാലങ്ങളുടെയും പരിപാലകനായിട്ട് മാറണം. മാത്രമല്ല, മറ്റെല്ലാ ജീവികളെയും പോലെ ജീവിക്കാനുള്ള ഒരവകാശം മാത്രമേ മനുഷ്യനുള്ളൂ എന്ന് തിരിച്ചറിയണം. മണ്ണിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ പാഠഭാഗം പഠിച്ചു തീരുമ്പോൾ ഒരു നല്ല പ്രസംഗം പറയാനും ചാർട്ട് എഴുതാനും പോസ്റ്ററുകൾ ഉണ്ടാക്കാനും കൂട്ടുകാർ ശ്രമിക്കണം. ഈ വീഡിയോ കണ്ട് ആവർത്തിച്ച് കണ്ട് പ്രവർത്തനങ്ങൾ വീണ്ടും ചെയ്ത് മണ്ണിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നല്ല ധാരണ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നന്ദി, നമസ്കാരം.